Hi friends, welcome to my channel. Ina nammal undakkan povunnathu oru vegetable stew aanu. Vellappathinte koodiyokke kazhikkanayittu nalloru combination aanu. 1 kg nammal potato 1 kg eduthittunde. Oru 250 gram carrot, oru 250 enna green beansum eduthittunde. Ini adellam koodi namukku cookeril ittu pressure cook cheythu edukka. Apoi, wave corecte aici, cutolo. Tiere, vindu oda ianu baadilea, ana forțuru, nala soft aici, itkimen. Angene, numca cutna. Adne aici, oare anci vislinglem, numca avise ana, iana treianed cara, bakshe oare cookerna insetchok, potatoke insetchok, aile maatamiru. Numca dleke, avise tini valoricurcam. Oare vegetablesinde, opand caunna, taratile, valoricurcam. Adine gurile numele upum intre urgenente. Numca egdeșem 1 teaspoon up adi intre urgam. Pe numca vânangil nu kite ila. Pere anjivisle garinia egdeșem visle poii garinia numca da open cheese numcam. Inca atevșem nalidi dilne vindeci tarandre. Adina itla vellam adilla ini namukadu adutha step cheyam adina itte oru velliya oru sabol eduthittunde korchu pachamalagum eduthittunde oru thengayude paalana njan idilekku eduthirikkunnu adu oru ithiri paal adigayitte namukku edukam oru rendu moonu glass vella olichu adichedukam ini namukadu kanjan thodangam ഞാൻ ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത് വെജിറ്റബിൾസും പാലൊക്കെ കൂടി ഇത്ര അധികം ഉണ്ടായിരിക്കില്ല അത് കാരണം ഇത്ര വലിയ പാത്രം എടുക്കുന്നതാണ് നല്ലത് ഇനി നമുക്ക് സബോളയും പച്ചമുളകും കൂടി വഴറ്റി എടുക്കാം വഴറ്റാന്ന് പറയുമ്പോൾ ബ്രൗൺ ഷേഡ് ഒന്നും ആവരുത് നന്നായി ഒന്ന് ട്രാൻസ്പറന്റ് ആയ മതിയാവും അപ്പോൾ അത്യാവശ്യം വഴന്നിട്ടുണ്ടാവും ഇനി ഇതിലേക്ക് ഇട്ടിരിക്കുന്ന പച്ചമുളക് അത്യാവശ്യം എരിവുള്ള ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് അത് നമ്മുടെ ഇടിവിനെ അനുസരിച്ച് എനിക്ക് കുറച്ച് എരിവുള്ളതാണ് ഇഷ്ടം അതുകൊണ്ട് കുറച്ച് അധികം പച്ചമുളക് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റാം അത് ചെറിയ തീയിൽ വെച്ചിട്ട് വഴറ്റി എടുക്കാം കളർ ഒരിക്കലും മാറരുത് സംബോളയും പച്ചമുളകൊക്കെ അത്യാവശ്യം വഴണ്ട് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ കാരറ്റ് ഒക്കെ കൂടിയുള്ളത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം എല്ലാം അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട് ഞാൻ ചെറുതായി ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് എന്നാൽ ചാറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ച് ചേർക്കാം നമുക്ക് നാളികേരപ്പാലും കൂടി ഒഴിക്കാനുള്ളതാണ് അപ്പോൾ അതിനെ കണക്കാക്കിയിട്ട് വേണം ഉപ്പ് നമുക്ക് ചേർക്കാനായിട്ട് ഇനി നമുക്ക് ചേർക്കേണ്ടത് ഗരം മസാല പൗഡർ ആണ് ഇനി ഗരം മസാല എനിക്ക് ചേർക്കണമില്ല ഏലക്ക പൗഡർ മാത്രമായാലും ചേർത്താൽ മതി എന്റെ ഗരം മസാലയിൽ ഏലക്കയാണ് ഏറ്റവും അധികം ഉണ്ടാവുക ഞാൻ കറുവപ്പട്ടയും കറിയാമ്പൂക്കെ കുറച്ച് ഉപയോഗിക്കുള്ളൂ ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം ആ സമയത്ത് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മിക്സ് തിളക്കുന്ന സ്റ്റേജിലാവരുത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇപ്പോൾ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇറക്കി വെക്കാം ഇപ്പോ നല്ല ലൂസ് ആയിട്ടാണ് ഇരിക്കുന്നത് ഞാൻ ഇത് രാത്രിയാണ് ഉണ്ടാക്കുന്നത് നാളെ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് തലേദിവസം രാത്രി ഉണ്ടാക്കി വെക്കുന്നത് രാവിലെ ആവുമ്പോഴേക്കും നമുക്ക് നല്ല ഒരു തിക്നെസ്സിൽ കിട്ടും നമുക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും അതിലേക്ക് വറുത്തിടാം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്തിട്ട് രണ്ടും ഇടാം
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ രണ്ട് പേരും കിസ്മിസും വറുത്തത് നെയ്യിലല്ല വെളിച്ചെണ്ണയിലാണ്. കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും നല്ല തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.